ഹലോ, ഇന്നൊരു ആമസോണിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടോ? അപ്പം ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഒരു ട്രൈപോഡ് വാങ്ങണമെന്ന്. എൻ്റെ കയ്യിലൊരു പഴയൊരു ട്രൈപോഡാണ്, 2-3 വർഷമായിട്ട് അതൊരു പരുവായിരിക്കുകയാണ്. അപ്പം ഞാനൊരു പുതിയ ട്രൈപോഡ് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒസാക്ക എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു ട്രൈപോഡ് വിത്തിൻ എന്താ പറയുക ഒരു 800 സംതിങ് എന്തോ ആയി. പക്ഷേ ഇത് അടിപൊളി ക്വാളിറ്റി സാധനമാണ്. ഇങ്ങനെ ഒരു അടിപൊളി പാക്കേജിങ്ങിലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും ട്രൈപോഡൊക്കെ വാങ്ങണം എന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു സജഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എടുക്കുന്ന വീഡിയോ ആട്ടോ ഇത്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി വൈസ് അടിപൊളിയാണ്. നമുക്കിത് ക്യാമറ ആയാലും ഐപോഡ് ആയാലും എന്താ പറയുക ഫോണും എല്ലാം ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. നമുക്ക് ഏത് 360 ഡിഗ്രി നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു ഹോൾഡറും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഫോൺ ഹോൾഡറാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.